നിക്കിമോളൂ നിക്കിമോളൂ കടിക്കല്ലേ. ശരി ഓക്കെ, നഖം വെട്ടാണ്ടിരിക്കാൻ പറ്റില്ല. നീ മാന്തി ചോര വരിപ്പിക്കുന്നുണ്ട്. നഖം വെട്ടണോ? ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ലേ. പോലെ പോലെ നഖം വെട്ടണം. നീ നല്ല കുട്ടിയായിട്ടിരുന്നാൽ നഖം വെട്ടണ്ട. നീ നീ അപ്പിക്കുട്ടിയായതുകൊണ്ട് നഖം വെട്ടണം. അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ണിലെല്ലാം അഴുക്ക്, കണ്ണിലെല്ലാം അഴുക്ക്. അഴുക്ക് പോക്കാൻ വിടൂലേ? കുളിക്കൂല കുളിക്കൂല. മാക്സ് ഗുഡ് ബോയ്, മാക്സ് ഗുഡ് ബോയ്. മോള് ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ അല്ലേ? വാ നഖം വെട്ടാ, വാ നഖം വെട്ടാ. അപ്പ ശരി വേണ്ട, ശരി വേണ്ട വേണ്ടാന്ന്. പിടിച്ചു വെച്ച് കടിച്ചോ. കൈവേദനയാന്ന്. ഗുഗേലല്ലേ? ഗുഗേലല്ലേ? നിങ്ങൾ ഗുഗേലല്ലേ? ഞാൻ എന്നാ നിക്കിപ്പക്കിനെ വിളിക്കും. വിളിക്കട്ടെ വെളിച്ചെണ്ണ വിളിക്കട്ടെ. മുഴുക്ക നോക്ക്, നീ മാന്തുന്ന് പേടിപ്പിക്കുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. ഗുഗല അപ്പികല അപ്പികല പേടിയൊന്ന് പേടിയൊന്ന്. നീ ഇങ്ങനെ ചെയ്ത എങ്ങനെയാ? മോളു നീ ഗുഡ്ഗേലല്ലേ അമ്മ? ഗുഡ്ഗേലല്ലേ അല്ലേ? തൊടണ്ടേ? നിന്നെ തൊടണ്ടേ? ഏയ് പോലെ നഖം വെട്ടടാ. നോക്ക എല്ലാരും നോക്കുന്നുണ്ട് കേട്ടാ. ഏല വീഡിയോയിൽ എല്ലാരും നോക്കുന്നുണ്ട്. പ്ലീസ് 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 നഖം വെട്ട. നിനക്ക് മിയാവ് പറയാൻ അറിയില്ലേ? ഓന്ന് മിയാന്ന് പറയണം. എന്താ പറയാ? മിയാവ് പറ. മിയാവ് പറയാറില്ലേ? ഇവിടെ കഴുത്ത് വേദനയാവും ഇങ്ങനെ നോക്കിയിട്ട്. കഴുത്ത് വേദനയാവും. നീ വെട്ടുന്നു. നീ നന്ദി. നല്ല മോളല്ലേ. മിമി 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 വാങ്ങിത്തരൂ. ശരി വേണ്ട, ശരി വെട്ടണ്ട. നമുക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വെട്ടാം. നോക്ക്, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വെട്ടാ നിന്നെ. നോക്ക്, ഡോക്ടറെ അടുത്തിട്ടാ. ഡോക്ടറെ അടുത്ത് പോവാ. ശരി മസാജ് ചെയ്ത് തരാം. വാ കൂൾ ഡൗൺ, മസാജ് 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 മസാജ്. ഓക്കെ മസാജ്. കൂൾ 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 നിക്കി കൂൾ. നിക്കി കൂൾ. നിക്കി മോൾ കൂൾ. കൂളായി കൂളായി. അങ്ങനെ കൂളാക്കി. നിക്കി കൂൾ കൂൾ നിക്കി. കൂളല്ല. റൗഡി ബേബിയാ ഇത്? ബേബിയാ ഇത്? ഇതൊരു വാല് മാത്രമുണ്ട്. വാല്. അയ്യോ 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 അയ്യോ. കടിക്കില്ല കടിക്കില്ല.